ഫുഡീസ് ഡെസ്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു ഡിഷ് ചെയ്യാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കായുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണ്. ഇതൊരു ഓംലെറ്റാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് 3 കോഴിമുട്ട അടിച്ച് പതപ്പിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് സ്വല്പം കിസ്മസും അണ്ടിപ്പരിപ്പുമാണ്. അത് വറക്കണമെന്ന് നിർബന്ധമില്ല, ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി. പിന്നെ വേണ്ടത് ചോക്ലേറ്റ് ആണ്. ഒരു ചെറിയ കഷ്ണം ചോക്ലേറ്റ് 3 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് ഉരുക്കി വെച്ചിട്ടുള്ളതാണിത്. ഇതിന് ബദൽ ഡയറി മിൽക്കും ഉപയോഗിക്കാം. 10 രൂപ വരെ ഒരു ഡയറി മിൽക്ക് ചേർത്താലും മതി. ഞാൻ ഇതായപ്പോൾ ഉരുക്കി വെച്ചേർക്കണം. അതാണെന്നുണ്ടെങ്കിൽ ഈ മുട്ട അടിച്ചതിൽ ചേർത്ത് അടിച്ചാലും മതി. പിന്നെ വേണ്ട സ്വല്പം ബട്ടറാണ്. ഇനി മുട്ട അടിച്ച 3 എണ്ണം മുട്ട അടിച്ച് വെച്ചിട്ടുള്ളതിലേക്ക് നമ്മൾ ഈ ചോക്ലേറ്റും പാലും കൂടി ഉരുക്കി ഇത് ചേർക്കണം. ഇത് ചേർത്തതിന് ശേഷം ഞാൻ മിക്സിയിൽ ഒന്നുകൂടി അടിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് വീണ്ടും കാണാം. 3 കോഴിമുട്ട ഉപ്പ് ചേർത്ത് അടിച്ച് പതപ്പിച്ച് വെച്ചിട്ടുള്ളതിൽ കൂടെ ഞാൻ ചോക്ലേറ്റ് മിശ്രിതം ചേർത്ത് ഒന്നുകൂടി മിക്സിയിൽ അടിച്ചെടുത്തതാണ് ഈ ഇരിക്കുന്നത്. ഞാൻ ചോക്ലേറ്റ് എടുത്തത് ഇതുപോലെ ഒരു കട്ടയാണ് ഞാൻ ചോക്ലേറ്റ് എടുത്തിട്ടുള്ളത്. ഇത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഡയറി മിൽക്ക് ആയാലും മതി. 10 രൂപ വരെ ഒരു ഡയറി മിൽക്ക് ആയാലും ഇതുപോലെ ഇതിലോട്ട് ഇട്ടതിന് ശേഷം മിക്സിയിൽ ഒന്ന് അടിച്ച് പതപ്പിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് 3 ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ടാണ് അലിയിച്ചിട്ടുള്ളത്. ഇനി ഇത്തിരി കാഷ്നട്ടും മുന്തിരിയും അരിഞ്ഞത് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് ചേർത്ത് നമുക്കൊന്ന് പതുക്കനെ യോജിപ്പിക്കാം. ഇനി നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ സ്വല്പം ബട്ടർ ഒരു പാനിലിട്ട് തീ ഓണാക്കിയിട്ടുണ്ട്. അതൊന്ന് അലിയിട്ട് അതിന് ശേഷം നമുക്ക് ഓംലെറ്റിൻ്റെ മിശ്രിതം ഇതിലോട്ട് ഒഴിക്കാം. അപ്പോൾ ബട്ടറൊക്കെ നന്നായി ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലെറ്റിൻ്റെ മിശ്രിതം ഇതിലോട്ട് ഒഴിക്കാം. ഇനി ഇത് സെറ്റാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓംലെറ്റിൻ്റെ ഒരു ഭാഗമായതിന് ശേഷം ഞാൻ ഈ മൂടിക വെച്ച് കുറച്ച് നേരം അടച്ചു വെച്ചൊരു 2-3 മിനിറ്റ് നേരം വേവിച്ചു. അത് കഴിഞ്ഞ് മറിച്ചിട്ടതാണിത്. നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് എടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ഓംലെറ്റ് തയ്യാർ. ഈ ഈസ്റ്ററിന് നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടികൾക്ക് ഈ ചോക്ലേറ്റ് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഡിഷുമായി അടുത്ത ആഴ്ചയിൽ വീണ്ടും കാണാം.